നോക്കൂ മാത്തുകുട്ടി, പറഞ്ഞാട്ടെ സാറേ. സമയം കുറച്ചേ ഉള്ളൂ, അകത്ത് റിഹേഴ്സൽ നടക്കുകയാണ്, അവരൊക്കെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതുകൊണ്ട് ഞാൻ ചുരുങ്ങിയ വാക്കുകളിൽ കാര്യം പറയാം. സൈമൺ വിചാരിച്ചാലേ ഇത് നടക്കുള്ളൂ. ഇക്കാര്യത്തിൽ അയാളെ നിർബന്ധിക്കാൻ എനിക്ക് പറ്റില്ല. ഐ ആം സോ സോറി. അപ്പൊ അങ്ങനെയാണല്ലേ? അങ്ങനെയാണ്. ശരി സാർ, നമ്മൾ വിട്ടേക്കാം. സാറിന് സമയം കളയുന്നേ. അല്ല എന്നാ പിന്നെ ഞാൻ ഞങ്ങളുടെ പ്രസിഡന്റിനെ വിളിച്ചങ്ങ് പറഞ്ഞേക്കാം. സൈമനെ ചാനൽ ഒന്നുകൂടെ കോണ്ടാക്ട്. അയാൾ പറഞ്ഞാൽ ഞങ്ങള് വേറെ സ്ഥലത്തെ ഷോയോ മറ്റോ ക്യാൻസൽ ചെയ്ത് നിങ്ങളുടെ സ്ഥലത്തേക്ക് തരാം. ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അങ്ങനെയാട്ടെ. ഈ സ്പടികം പോലത്തെ പടമൊക്കെ നല്ല ഇതായിരുന്നു. മുണ്ട് വെറുച്ചടിയും ആട്ടിന്റെ ചോരകുടിയൊക്കെ നല്ല ജോറായിരുന്നു. ഇപ്പൊ ആ സൈസ് ഒന്നും ഇറക്കുന്നില്ലയോ? അതൊക്കെ സംവിധായകരല്ലേ തീരുമാനിക്കണ്ടേ? അപ്പൊ ഡാങ്കേ ഡാങ്കേ ആൻഡ് ഗുഡൻ ടാങ്. അയ്യോ, ജർമ്മനൊക്കെ അറിയാം. സാർ മറന്നൊന്നും പറയരുത്, ഒരു ഫോട്ടോ എടുത്തോട്ടെ. ഓ എടുത്തോളൂ എടുത്തോളൂ. ആ സോളമാ, നീ കൂടെ നിന്നടാ. എന്നാ പിന്നെ ഞാനും കൂടെ നിന്നേക്കാം. ആ റെഡി സാർ, ഒന്നുകൂടെ ഒന്നുകൂടെ എടുത്തോ. താങ്ക് യു സാർ. ഓക്കെ. അയ്യോ, ആ ഞാൻ ലിഫ്റ്റിലായിരുന്നു. എന്താ പറ ഞാനിവിടെ ലാലിന്റെ ഷോയുടെ റിഹേഴ്സൽ സ്ഥലത്ത് ചുമ്മാ വന്നു. ഇറങ്ങിട്ട് വിളിക്കാം. അല്ലെ, നീ ഒരു കാര്യം ചെയ്യ്, നേരെ ലൊക്കേഷനിലേക്ക് വാ. ഓക്കെ. ഇതിയാനൊന്ന് മുട്ടി നോക്കിയാലോ. എന്നാ അത് കുട്ടി? ഓ, മുടിഞ്ഞ ജാടയാന്നാ പറയുന്നേ.